ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ. ഹരേ കൃഷ്ണ ജയശ്രീ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു പ്രണാമം. ഓമജ്ഞാനാതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്യതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ പാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് 15-ാമത്തെ അധ്യായം. പതിനഞ്ചാമത്തെ ശ്ലോകം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേഹ ചാഹം. സർവ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഭഗവാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും അറിവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്.
എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദമുണ്ടാക്കിയതും ആ ഭഗവാൻ തന്നെയാണ്. അപ്പൊ എന്താണ് എല്ലാ ജീവജാലങ്ങളിലും മുമ്പുള്ള ശ്ലോകങ്ങളില് നമ്മൾക്ക് മനസ്സിലായി, സർവ ജീവജാലങ്ങളിലും ആ ഭഗവാൻ അന്തര്യാമിയായിട്ട് ആ പരമാത്മാ രൂപേണ ഹൃദയത്തിൽ വാഴുന്നു. അതുപോലെ തന്നെ ആ സ്മരണയും ആ സ്മരണ നമ്മൾക്ക് ആ ഭഗവാന്റെ മാർഗത്തിൽ ആ കൃഷ്ണാവബോധത്തിൽ സ്മരണ ഉണ്ടാക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതേപോലെ തന്നെ രാജസിക താമസിക ആ ഗുണാധിക്യമുള്ളവർക്ക് അവർക്ക് അത്തരത്തിലുള്ള നാസ്തികർക്ക് ആ ഭഗവാനിൽ നിന്നുള്ള ആ ജ്ഞാനം, ഭഗവാനിലേക്ക് എത്തേണ്ടതായിട്ടുള്ള ആ ജ്ഞാനത്തിനുള്ള ആ മറവി അതും ഉണ്ടാക്കുന്നതും ഭഗവാൻ തന്നെയാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടതും എന്നെ തന്നെ. അതായത് ഋക്ക്, യജുസ്, സാമം, അഥർവം, ഇത്തരത്തിലുള്ള 4 വേദങ്ങളിലും ആ ഭഗവാന്റെ മഹിമകളും ആ ഭഗവാന്റെ തത്വങ്ങളും വിവിധ സ്ഥലങ്ങളിലായിട്ട് കിടക്കുന്നു. അത് വളരെ വാസ്റ്റായിട്ട് ഇങ്ങനെ പല പല സ്ഥലങ്ങളിലായിട്ട് കിടക്കുന്നു. അപ്പോൾ ആ ആ ഭഗവാന്റെ വസ്തുതയും മഹിമകളും ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ തത്വങ്ങളുമാണ് ആ ശരിയാവണ്ണം വേദങ്ങളിലൂടെ പോകുമ്പോൾ അറിയേണ്ടത്. അതുപോലെ തന്നെ ആ വേദാന്ത മാർഗം, അതായത് വേദത്തിന്റെ അവസാനമായിട്ടുള്ള ആ വേദാന്തം അഥവാ ഉപനിഷത്തും ഉണ്ടാക്കിയിട്ടുള്ളതും ആ വേദാന്തം ഉണ്ടാക്കിയതും ആ ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ആ വേദാന്തം എന്ന് പറഞ്ഞാല് ആത്മതത്വം, ആ നിവൃത്തി മാർഗമാണ് ഉപനിഷത്ത് തത്വങ്ങളെല്ലാം തന്നെ. അപ്പോ അതും ആ ഭഗവാന്റെ ശരിയായിട്ടുള്ള ആ ശാസ്ത്രം, ആ തത്വങ്ങൾ എല്ലാം തന്നെ അതിലും ഉണ്ട്. അപ്പോൾ അത് ശരിയാവണ്ണം മനസ്സിലാക്കിയിട്ട് അതിൽ കൂടെ ആ ശരിയായിട്ടുള്ള പന്ഥാവിൽ കൂടി ആ മുന്നോട്ട് പോകേണ്ടതാണ്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷരഃ സർവാണി ഭൂതാനി ഊഢസ്ഥോക്ഷര ഉച്യതേ. അപ്പോൾ ആ പുരുഷന്മാർ 2 വിധമാണ് ഉള്ളത്. ഏതൊക്കെയാണ് പുരുഷന്മാർ? തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. അങ്ങനെ 2 തരം പുരുഷന്മാരാണ് ലോകത്ത് ഉള്ളത്. പുരുഷ എന്ന ശബ്ദത്തിന് ആത്മാവ് എന്ന ശബ്ദമാണ് ഉള്ളത്. അതിൽ ആ തെറ്റ് പറ്റാവുന്നവർ ഭൗതിക ലോകങ്ങളിലും, തെറ്റ് പറ്റാത്തവർ ആധ്യാത്മികമായിട്ടുള്ള ലോകങ്ങളിലും വസിക്കുന്നു. തെറ്റ് പറ്റാത്തവർ എന്ന് പറയുന്നത് ആ ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ടുള്ള ആ ജ്ഞാനികളായിട്ടുള്ളവരാണ് തെറ്റ് പറ്റാത്തവർ എന്ന് പറയുന്നത്. അവർ ആധ്യാത്മികമായിട്ടുള്ള ലോകങ്ങളിൽ വസിക്കുന്നു. ആധ്യാത്മികമായിട്ടുള്ള ലോകത്തിലുള്ളവർ ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുന്നില്ല. ഇപ്പോൾ ഭാവാർത്ഥം പറയാം. 15-16 ഭഗവാൻ പരമാത്മാ രൂപേണ സർവഹൃദയങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. എല്ലാ കർമ്മങ്ങളും അദ്ദേഹത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. തന്റെ മുജ്ജന്മ സംഭവങ്ങളെ ജീവാത്മാവ് മറന്നുപോകുന്നു. എങ്കിലും മുൻ കർമ്മങ്ങളെല്ലാം സാക്ഷിയായിട്ട് ആ ഭഗവാൻ നിർദ്ദേശിക്കുന്നതനുസരിച്ച് വേണം ജീവാത്മാവ് പ്രവർത്തിക്കുന്നത്. വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന നിലയിലോ പരമപുരുഷനായോ ഹൃദയാന്തസ്ഥനായിട്ടുള്ള പരമാത്മാവെന്ന നിലയിലോ മാത്രമല്ല വേദാവതാരമൂർത്തിയായും ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. മനുഷ്യർക്ക് വേണ്ടും വിധം ആ ജീവിതം നയിച്ച് സ്വഭാവനമായിട്ടുള്ള ആ ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന നിർദ്ദേശങ്ങൾ ഉള്ളതാണ് ശരിയാവണ്ണം വേദങ്ങൾ എന്ന് പറയുന്നത്. ബദ്ധനായിട്ടുള്ള ജീവാത്മാവിന്റെ വിമോചനത്തിന് വേണ്ടി ആ ഭക്ഷ്യവിഭവങ്ങൾ സൃഷ്ടിക്കുകയും അവയെ ഉദരാഗ്നിയിൽ ദഹിപ്പിക്കുവാൻ സഹായിക്കുന്ന
ആ ജഡരാഗ്നി ദഹിപ്പിക്കാൻ സഹായിക്കുകയും ആ ജഡരാഗ്നി രൂപേണ ദഹിപ്പിക്കുവാൻ സാധിക്കുന്നു. ആ കർമ്മങ്ങൾക്ക് സാക്ഷിയായിട്ട് നിലനിൽക്കുന്നു. അന്തഃപ്രവിഷ്ട ശാസ്താജനാനാം, ദേഹം ത്യജിക്കുമ്പോൾ ജീവന് വിസ്മൃതി ഉണ്ടാകുന്നു. എങ്കിലും ഭഗവത് നിയോഗത്താൽ കഴിഞ്ഞ ജന്മം ചെയ്തു നിർത്തിയ ഘട്ടത്തിൽ നിന്ന് തന്നെ ജീവന് തന്റെ പുതിയ പ്രവർത്തനങ്ങൾ തുടരാനാകും. അതിനനുസരിച്ച് ജീവൻ മറന്നുപോയതായാലും അത് മനസ്സിലാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ബുദ്ധിവൈഭവം ഭഗവാൻ നൽകുന്നു. 4 വേദങ്ങളും വേദാന്ത സൂത്രങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും ഉൾപ്പെട്ട വൈദിക സാഹിത്യത്തിൽ ഭഗവത് മഹിമകൾ കീർത്തിക്കപ്പെട്ടിരിക്കുന്നു. വേദോക്ത കർമാനുഷ്ഠാനങ്ങളും വൈദിക തത്വചിന്തയും ഭക്തിയുക്തമായിട്ടുള്ള ഭഗവത് സേവനവും എത്തിക്കുന്നത് ശരിയാവണ്ണം അത് മനസ്സിലാക്കാനും അത് പരിശോധിക്കുവാനും വേണ്ടും വിധമുള്ള മാർഗം തെളിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് വേദങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാല് ഭഗവാൻ അഥവാ കൃഷ്ണനെ മനസ്സിലാക്കുക എന്നതാണ്. കൃഷ്ണനെ അറിയുവാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങളും ഭഗവത് സാക്ഷാത്കാരത്തിനുതകുന്ന പ്രക്രിയകളും എല്ലാം തന്നെ വേദങ്ങളിലുണ്ട്. പരമമായിട്ടുള്ള പ്രാപ്യസ്ഥാനമാണ് പരമ ദിവ്യോത്തമ പുരുഷൻ. തത്വസമന്വയ എന്ന് വേദാന്ത സൂത്രം ഇങ്ങനെ സ്ഥിരീകരിക്കുന്നു. പരിപൂർണതയിലേക്കുള്ള പടവുകൾ 3 വൈദിക സാഹിത്യം പഠിച്ച പരമപുരുഷനും താനുമായിട്ടുള്ള ബന്ധം എന്തെന്നറിയുക. അതാണ് ആ വൈദിക സാഹിത്യങ്ങൾ പഠിച്ചതുകൊണ്ട് നമ്മൾ അറിയേണ്ടത്. അടുത്തതായി വിവിധ പ്രക്രിയകളിലൂടെ ഭഗവാനെ അടുക്കുക. അപ്പോൾ ആ നവവിധ ഭക്തികളോടുകൂടിയിട്ടും ഭഗവാനോട് അടുക്കുവാൻ വേണ്ടിയിട്ട് നോക്കുക. അവസാനമായി പരമപുരുഷനെ ആത്യന്തിക ലക്ഷ്യമായിട്ട് പ്രാപിക്കുക. ഇങ്ങനെ ആ 3 രീതികളാണ് ഇതെല്ലാം പഠിച്ചതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്നത്. വേദങ്ങളുടെ ഉദ്ദേശം, വേദജ്ഞാനം, വേദങ്ങളുടെ പരമലക്ഷ്യം എന്നിവ ഇതിൽ ഈ ശ്ലോകത്തില് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം ആ 2 തരത്തിലുള്ള പുരുഷന്മാർ, അതായത് ആത്മാക്കൾ, ജീവസത്ത, തെറ്റ് പറ്റാവുന്നവരും തെറ്റ് പറ്റുന്നവരും പറ്റാത്തവരും. അപ്പോൾ ആ തെറ്റ് പറ്റുന്നവരാണ് ഭൗതിക ലോകത്തില് ഉള്ളത്. പറ്റാത്തവര് ആധ്യാത്മികമായിട്ടുള്ള ലോകങ്ങളിൽ നിവസിക്കുന്നു. ഭഗവാൻ വ്യാസദേവനായി അവതരിച്ച് വേദാന്ത സൂത്രം രചിച്ചു എന്ന് മുമ്പ് പറഞ്ഞുവല്ലോ. ഇവിടെ ഈ വേദാന്ത സൂത്രങ്ങളുടെ പൊരുൾ എല്ലാം തന്നെ ഭഗവത്ഗീതയിൽ തന്നെ സംക്ഷിപ്തമായിട്ട് പ്രതിപാദിക്കുന്നു. എണ്ണിയാൽ ഒടുങ്ങാത്ത ജീവസത്തകളെ പൊതുവെ 2ആയിട്ട് തിരിക്കാം: തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. ഭഗവത് വചനമനുസരിച്ച് ജീവസത്തകൾ 2 വിധം ഉണ്ട്. ഇതിനെക്കുറിച്ച് വേദങ്ങൾ തെളിവ് നൽകുന്നതിനാൽ സംശയത്തിന് ഇടയില്ല തന്നെ. മനസ്സും പഞ്ചേന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധത്താൽ ജീവസത്തകൾ അസ്ഥിരമായിട്ടുള്ള ആ ഭൗതിക ശരീരത്തിൽ വാഴുന്നു. ജീവൻ ബദ്ധനായിട്ട് തീരുന്നു കാലത്തോളം ആ ഭൗതിക സമ്പർക്കത്താൽ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഭൗതിക പദാർത്ഥങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നത് കൊണ്ട് ജീവസത്തകൾക്ക് മാറ്റമുണ്ടാകുന്നു എന്ന തോന്നൽ ഉണ്ടാവുകയാണ്. ആധ്യാത്മിക ലോകത്തിൽ ദേഹം എന്താണ്? പദാർത്ഥ നിർമ്മിതം അല്ല. അപ്പൊ നമ്മൾ ഇപ്പോൾ കാണുന്ന ആ ഭൗതിക ലോകത്തുള്ള ആ തരത്തിലുള്ള ദേഹമല്ല ഒരു ആധ്യാത്മിക ലോകത്തുള്ള ആ ലോകത്ത് ഉണ്ടാകുന്നത്. അവിടെ ആ ജീവസത്തയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ശരീരമല്ല കിട്ടുന്നത്. അതുകൊണ്ട് അതിന് മാറ്റവും ഇല്ല. ഭൗതിക ലോകത്തിന്റെ ജീവികൾക്ക് 6 വിധം മാറ്റങ്ങളാണ് ഉണ്ടാവുക: ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, നാശം. ഇവയെല്ലാം ഭൗതിക ശരീരത്തിന്റെ മാറ്റങ്ങളാണ്. ആധ്യാത്മിക ലോകത്തിൽ ശരീരത്തിന് മാറ്റം ഇല്ല. വാർദ്ധക്യമോ ജനന മരണങ്ങളോ ഇല്ല. എല്ലാം ഏകഭാവത്തിൽ വർത്തിക്കുന്നു. ക്ഷരസർവാണി ഭൂതാനി, ആദിമ സൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മാവ് മുതൽ ഒരു ചെറിയ ഉറുമ്പ് വരെയുള്ള ജീവജാലങ്ങൾക്ക് ശാരീരിക മാറ്റങ്ങൾ സംഭവിക്കുന്നതാകുന്നു. ഭൗതിക സത്തയുടെ സമ്പർക്കത്താലാണിത്. കാരണം ക്ഷരങ്ങളാണിത്. അപ്പം ബ്രഹ്മ
ലോകം മുതൽ താഴോട്ടുള്ള ലോകം വരേക്കും എന്താണ് ഭൗതിക ലോകങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മാറ്റം വരുന്നു, അതിന് ക്ഷയം ഉണ്ടാകുന്നു. പക്ഷെ അതിന് മുന്നുള്ള ആ ലോകങ്ങൾക്കെല്ലാം തന്നെ എന്താണ് അത് അഭൗതികമായിട്ടുള്ള, അതായത് ആധ്യാത്മികമായിട്ടുള്ള ലോകമാണ് എന്ന് പറയപ്പെടുന്നു. അതില് ആ ജീവാത്മാക്കൾ എപ്പോഴും മുക്തരും ഏകീഭൂതരുമാണ്. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്ന് അറിയപ്പെടുന്ന അവ്യനായിട്ടുള്ള ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ആ ഭഗവാൻ അന്തര്യാമിയായിട്ട് എല്ലാ ജീവജാലങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. ഈ ശ്ലോകത്തിന്റെ ആശയം കഠോപനിഷത്തിൽ ഭംഗിയായിട്ട് ആ ഉപനിഷത്ത് കടം എന്ന് പറഞ്ഞിട്ടുള്ള ഉപനിഷത്തില് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഓരോ ഉപനിഷത്തിലും അങ്ങനെ തന്നെയാണ്. ബദ്ധരും മുക്തരുമായിട്ടുള്ള ജീവാത്മാക്കൾ സംഖ്യാതീതരാണ്. അപ്പോൾ ബദ്ധരായിട്ടുള്ള മുക്ത ആത്മാക്കളുണ്ട്, മുക്ത ആത്മാക്കളുണ്ട്. അവരൊക്കെ വളരെയധികം സംഖ്യയ്ക്കും അതീതമായിട്ട് നിലകൊള്ളുന്നു. അവർക്കുപരിയാണ് ആയിട്ടുള്ള ആ പരമപുരുഷൻ എന്ന് പറഞ്ഞാൽ ആ പരമപുരുഷനാണ് ഈ ജീവസത്തകൾക്കെല്ലാം ഹേതുവും അതിന് ഉപരിയുമായിട്ട് നിലനിൽക്കുന്നത്. നിത്യോ നിത്യാനാം ചേതനാനാം. ബദ്ധരും മുക്തരുമായിട്ടുള്ള ജീവസത്തകൾക്കിടയിൽ അത്യുന്നതനായിട്ടുള്ള ഒരു ജീവസത്തയുണ്ട്. അതാണ് നിത്യത്തിൽ നിത്യനായിട്ടുള്ള ഭഗവാൻ ജീവാത്മാക്കളെ എല്ലാം സംരക്ഷിക്കപ്പെടുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖദുഃഖങ്ങൾ ദുഃഖ അനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ആശയം. ഭഗവാൻ പരമാത്മരൂപേണ സർവ്വജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ പരമാത്മാവിനെ അറിയുവാൻ സാധിച്ച ബുദ്ധിമാനായിട്ടുള്ള ഒരുവൻ മാത്രമാണ് പൂർണ്ണമായിട്ടുള്ള ശാന്തി നേടാൻ യോഗ്യനാകുന്നത്. യസ്മാക്ഷരമതീതോഹ അക്ഷരാദപി ചോത്തമ അദോസ്മി ലോകേ വേദേ ച പ്രതിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വാഴ്ത്തുന്നു. എന്ന് പറഞ്ഞാല് പുരുഷ എന്ന ശബ്ദത്തിന് ആത്മാവ്, അതായത് എല്ലാ ആത്മാക്കളിലും വെച്ച് ഉത്തമനും അതീതനും എല്ലാ ആത്മാക്കളിലും അതീതനുമായിട്ടുള്ള ആ ഭഗവാനെയാണ് പുരുഷോത്തമൻ എന്ന് എന്ത് ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീന്ദ്രിയനും അതുമാതിരി ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും, അതായത് നാശത്തിനും അനന്തതയ്ക്കും അതിനും എല്ലാം തന്നെ അതീതനാണ് ആ ഭഗവാന്റെ സ്ഥിതി. നമ്മളുടെ ബുദ്ധിക്ക് അറിയാൻ സാധിക്കുന്നില്ല. സർവശ്രേഷ്ഠനായതുകൊണ്ട് തന്നെ ലോകരും വേദങ്ങളും ആ ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വാഴ്ത്തുന്നു. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണനെ അതിശയിക്കാൻ ബദ്ധജീവാത്മാക്കാവട്ടെ മുക്തനാകട്ടെ ആർക്കും സാധ്യമല്ല. അപ്പോൾ ഒരു ബദ്ധനായിട്ടുള്ള ഒരു ആത്മാവിനോ മുക്തനായിട്ടുള്ള ആത്മാവിനോ ഒരിക്കലും ആ ഭഗവാനെ ലിമിറ്റ്, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പരിധിയുണ്ട്. ആ പരിധിയുടെ അപ്പുറം കടക്കുവാൻ വേണ്ടിയിട്ട് ഒരു ആത്മാവിനും സാധിക്കില്ല. അപ്പോൾ നമ്മളിവിടെ ഈ ബദ്ധ ജീവിതത്തിൽ, ഈ ഭൗതിക ലോകത്തില് കിടന്ന് ഉള്ള പ്രവർത്തനങ്ങൾ, തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിധിയുണ്ട്. അപ്പോൾ എത്ര തന്നെ പരിശ്രമിച്ചാലും എന്ത് തന്നെ പയറ്റിയാലും അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ആ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ ചെയ്യുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ശുദ്ധമായിട്ടുള്ള, അതായത്
തെറ്റുപറ്റാത്ത മുക്ത ആത്മാക്കളുടെയും സ്ഥിതി അവർക്കും അവരുടേതായിട്ടുള്ള ആ പരിധി ഉണ്ട്. അപ്പോൾ ഈ പരിധിയെല്ലാം നിശ്ചയിച്ചിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ശരിയായിട്ടുള്ള പരിധി ഇല്ലാത്ത നമ്മളുടെ ബുദ്ധിക്ക് അപ്രാപ്യമായിട്ടുള്ള ആ ഭഗവാന്റെ അവസ്ഥ എന്താണ് വർണ്ണനാതീതമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അത് ശരിയാവണ്ണം നമ്മൾക്ക് ആ ഭഗവാന്റെ ശ്രേഷ്ഠത്വം മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ശാസ്ത്രങ്ങൾ പലതരത്തിലുള്ള വേദങ്ങളും വേദാന്തങ്ങളും വേദവും അതോടൊപ്പം തന്നെ ശാസ്ത്രങ്ങളും വിവരിക്കുന്ന ഭഗവാന്റെ മഹിമ വിവരിക്കുന്ന സ്ഥലങ്ങളിൽ കൂടെ മാത്രമാണ് നമ്മൾക്ക് ആ ഭഗവാനെ കുറിച്ചിട്ട് അറിയാൻ സാധിക്കുന്നത്. അല്ലാത്ത പക്ഷം അചിന്ത്യമായിട്ട് തന്നെയാണ് തുടരുന്നത്. ജീവാത്മാക്കളും ഭഗവാനും വ്യക്തികളായാണ് ഇവിടെ സ്പഷ്ടമാകുന്നത്. ജീവാത്മാക്കൾക്ക് ബദ്ധാവസ്ഥയിലും മുക്താവസ്ഥയിലും ആയാലും അചിന്ത്യമായിട്ടുള്ള ഭഗവാന്റെ ശക്തികളെ അവയുടെ പരിണാമത്തിലെ അതിശയിക്കാനാവില്ലെന്ന് മാത്രമാണ് വ്യത്യാസം. ഭഗവാനോട് എല്ലാ പ്രകാരവും സമശീർഷരാണ് ജീവാത്മാക്കളെന്ന ധാരണ തെറ്റ് തന്നെയാണ്. അവരുടെ വ്യക്തിത്വങ്ങളെ ഉത്തമാധഭേദം എന്ന് ഉണ്ടായിരിക്കും. അപ്പോൾ ആത്മസാക്ഷാത്കാരം കിട്ടിയവർക്കാണെങ്കിൽ ശരിയായിട്ടുള്ള ഭഗവത് ജ്ഞാനം ശരിയാവണ്ണം അവർക്ക് ഉണ്ടാകും. അല്ലാത്തവർക്ക് അതായത് ബദ്ധജീവന്മാർക്ക് അത്തരത്തിലുള്ള ആ ജീവന്റെയും കർമ്മത്തിന്റെയും രീതികളും അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളും കൃത്യതകളും ഒന്നും തന്നെ അറിയുവാൻ സാധിക്കുന്നില്ല. ഇവിടെ ലോകെ എന്ന പദം പൗരുഷാഗമത്തിൽ, അതായത് സ്മൃതി ഗ്രന്ഥം, സ്മൃതിയില് പറയുന്നുണ്ട്. ലോക്യേത വേദാർത്ഥനേന വേദങ്ങളുടെ ഉദ്ദേശം സ്മൃതി ഗ്രന്ഥങ്ങൾ വിവരിക്കുന്നു എന്ന് നിരുക്തം. സ്ഥാനീയ പരമാത്മാവായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് വേദങ്ങളിൽ തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. ചാന്തോക്യോപനിഷത്ത് പറയുന്നു, താവത് ഏഷാസം പ്രസാദോ സ്മരിച്ചരാ സമുത്തായ പരം ജ്യോതിരൂപം. സമ്പാദ്യസേന രൂപാണി അഭിനിഷ്പദ്യതേ സ ഉത്തമ പുരുഷ. ശരീരം വിട്ടുവരുന്ന ആ പരമാത്മാവ് വ്യക്തിശൂന്യ ബ്രഹ്മജ്യോതിസിൽ പ്രവേശിക്കുന്നു. എന്നിട്ട് സ്വന്തം രൂപത്തോടെ ആധ്യാത്മികമായിട്ടുള്ള ആ തലത്തിൽ വാഴുന്നു. പരമപുരുഷൻ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഭഗവാൻ പരമാത്മാവ് തന്നെ ആ ഭഗവാന്റെ വിസ്തരണമാണ് എന്ന് ഇതിൽ കാണുന്നു. സർവ ജീവജാലങ്ങളുടെയും ഉൾപ്പോകുന്ന ആ പരമാത്മാ രൂപേണയുള്ള ആ ഭഗവാൻ എപ്പോഴാണോ ഈ ശരീരം വിട്ട് പോകുന്നത്, അപ്പോൾ തന്നെ പരമാത്മാവ് വ്യക്തിഗത ബ്രഹ്മജ്യോതിസിൽ പ്രവേശിക്കുന്നു. അതായത് വ്യക്തിഗത ബ്രഹ്മജ്യോതിസിൽ പ്രവേശിച്ചിട്ട് അതിൻ്റെ സ്വന്തം രൂപത്തോടെ അതിൻ്റെതായിട്ടുള്ള ആ രൂപത്തോടു കൂടിയിട്ട് ആധ്യാത്മിക ലോകത്തിലേക്ക് വാഴുന്നു എന്ന് വേദാന്തം ചാന്തോക്യോപനിഷത്ത് പറയുന്നു. പരമപുരുഷൻ ആത്യന്തികമായിട്ട് തന്റെ ആധ്യാത്മിക ജ്യോതിസിനെ വെളിപ്പെടുത്തുകയും പ്രസരിപ്പിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം. അപ്പോൾ ഈ ഒരു തത്വം, അതായത് വ്യക്തിശൂന്യ ബ്രഹ്മജ്യോതിസ്, പരമാത്മാ തത്വം എല്ലാം തന്നെ ആ ഭഗവാന്റെ വിസ്തരണമാണ് എന്ന് വരുന്നു. അപ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ശരീരത്തിൽ ഉൾപ്പോകുവാനും സർവ്വജീവജാലങ്ങളുടെ ശരീരത്തിൽ ഉൾപ്പോകുവാനും ആ ശരീരത്തിന്റെ നാശം ആവുമ്പോൾ കഴിഞ്ഞാല് അത് തിരിച്ചും ആ വ്യക്തിഗത ശൂന്യ ബ്രഹ്മത്തിലേക്ക് എത്തുകയും അതിന്റെ യഥാർത്ഥ രൂപം എടുക്കുകയും ചെയ്യുന്നു.
പരമപുരുഷൻ ആത്യന്തികമായിട്ട് തന്റെ ആധ്യാത്മിക ജ്യോതിസിനെ വെളിപ്പെടുത്തുകയും പ്രസരിപ്പിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം. പരമപുരുഷന് പരമാത്മാവ് എന്ന നിലയിലും ഒരു മൂർത്തിഭാവമുണ്ട്. അപ്പോൾ അവ്യക്തഗത ഭാവം, ബ്രഹ്മപദം, ഇതെല്ലാം ഭഗവാന്റെ വിസ്തരണമുണ്ട്. അതേപോലെ തന്നെ അതേ രീതിയിൽ തന്നെ ആ പരമാത്മാവിനെ മൂർത്തിഭാവവും എടുക്കുവാൻ കഴിയുന്നതാണ്. യോ മാമേവ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ആ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയാവുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എൻ്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നു. ജീവസത്തകളുടെയും നിരപേക്ഷ തത്വത്തിന്റെയും മൂലസ്വരൂപത്തെപ്പറ്റി താത്വികമായിട്ടുള്ള പല ഊഹാപോഹങ്ങളുമുണ്ട് എന്ന് ഈ ശ്ലോകത്തിൽ ഭഗവാൻ തീർത്ത് പറയുന്നു. ശ്രീകൃഷ്ണൻ തന്നെ പരമപുരുഷൻ എന്നറിയുന്നവരാണ് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവർ എന്ന്. അപ്പൊ ശരിയാവണ്ണം ഗ്രന്ഥങ്ങളിൽ കൂടെയും ശാസ്ത്രങ്ങളിൽ കൂടെയും മനസ്സിലാക്കേണ്ടത് ആ ഭഗവാൻ തന്നെയാണ് പരമപുരുഷൻ എന്ന്. അതല്ലാത്ത രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളവർ അതിൻ്റെതായിട്ടുള്ള മാർഗങ്ങളിൽ കൂടി പോയിട്ട് പലവിധ ഉത്കൃഷ്ട ലോകങ്ങളിലും എത്തിയിട്ട് അവിടുത്തെ പുണ്യങ്ങളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാല് തിരിച്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരുന്നു. അതേപോലെ തന്നെ ആ ശരിയായ മാർഗത്തിൽ കൂടെ അല്ലെങ്കിൽ പോലും യോഗികളും ആ ഭഗവാന്റെ നിരപേക്ഷ തത്വത്തിലേക്ക് എത്തിയിട്ട് പിന്നീടും തിരിച്ച് വരുന്നു. അപ്പോൾ ആ ശരിയാവണ്ണം നമ്മൾ സാക്ഷാത്കരിക്കേണ്ട തത്വം ഭഗവത് തത്വമാണ്. ഒരു അല്പജ്ഞാനി നിരപേക്ഷ തത്വത്തെ പറ്റിയിട്ടുള്ള ഊഹാപോഹങ്ങളിൽ മുഴുകി സമയം പാഴാക്കുന്നു. അപ്പോൾ പലതരത്തിലുള്ള ആഗമങ്ങളും നിഗമങ്ങളും പലതരത്തിലുള്ള ദർശനങ്ങളും എല്ലാം തന്നെ ആ ഭഗവാന്റെ തത്വങ്ങളിൽ ഉത്സുകരായിട്ട് പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും നിഗമനങ്ങളും എല്ലാം നടത്തുന്ന രീതിയിലുള്ള ഭഗവാന്റെ പലതരത്തിലുള്ള മഹിമകളും അതിൻ്റെതായിട്ടുള്ള ആത്മാവിന്റെ പ്രത്യേകതകളും സവിശേഷതകളും തമ്മിൽ വിവരിക്കുകയും ചർച്ചയും ചെയ്യുന്ന രംഗങ്ങളൊക്കെ ഈ ദർശനങ്ങളിൽ കാണുവാൻ സാധിക്കും. അതിൻ്റെതായിട്ടുള്ള ഊഹാപോഹങ്ങളും നിഗമനങ്ങളിലും ഒക്കെ എത്തുന്നു അത്തരത്തിലുള്ളവർ. അപ്പോൾ അവർ എന്നാലും കൂടിയിട്ട് അവര് ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഉത്സുകരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ശുഷ്കവാദങ്ങളിലും വേദാന്ത തത്വങ്ങൾ അതിൽ തന്നെയുള്ള ആ തത്വങ്ങളെ ശരിക്കും അറിയാതെ പലതരത്തിലുള്ള ശുഷ്കമായിട്ടുള്ള ആ തത്വങ്ങളിലും ഊഹാപോഹങ്ങളിലും ചിലർ ചെന്ന് വീഴുന്നു. അങ്ങനെ തന്നെ ആ സമയം, നമ്മളുടെ ആ വാല്യുബിൾ ആയിട്ടുള്ള സമയം പാഴാക്കുകയാണ് ഇതുകൊണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ അറിയേണ്ടതാണ് ശരിയാവണ്ണം അറിയേണ്ട തത്വം അറിയാതെ ആ ശുഷ്കവാദങ്ങളിലും മറ്റ് പ്രബന്ധങ്ങളിലും ഊഹാപോഹങ്ങളിലും ചർച്ചയ്ക്കും അതിലൂടെ ഒന്നും ഒരിക്കലും ഭഗവാനെ അറിയാൻ കഴിയുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജ്ഞാനസിദ്ധനാകട്ടെ സമയം പാഴാക്കാതെ നേരെ കൃഷ്ണബോധത്തിലൂടെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ ശരിയായിട്ടുള്ള ജ്ഞാനി അതിൽ നിന്നെല്ലാം തന്നെ ആ ശാസ്ത്രങ്ങളിൽ നിന്നെല്ലാം പരിശോധിച്ചിട്ട് ആ ശരിയായിട്ടുള്ള ഭഗവത് ജ്ഞാനം മനസ്സിലാക്കിയിട്ട് ആ ജ്ഞാനത്തിലൂടെ ആ ശരിയായിട്ടുള്ള അറിവിലൂടെ ആ ഭഗവാനെ തന്നെ ആശ്രയിച്ചിട്ട് മുന്നോട്ട് പോകുന്നു. അല്ലാത്ത ആളുകൾ, അതായത് ആ ജ്ഞാനം ശരിയാവണ്ണം മനസ്സിലാക്കാതെ അജ്ഞാനത്തിന്റെ പലതരത്തിലുള്ള കർമ്മകാണ്ഡങ്ങളിലും ഇത് തന്നെയാണ് ശരിയെന്ന് തോന്നിയിട്ട് അവർ അത്തരത്തിലുള്ള മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നു.
അപ്പോൾ ആ ശരിയാവണ്ണമുള്ള പരമസത്യത്തെ കുറിച്ചിട്ടാണ് ആ ഭഗവത്ഗീതയിൽ ഉടനീളം ഊന്നി പറയുന്നത്. എന്നിട്ടും ചില ഭഗവത്ഗീത വ്യാഖ്യാതാക്കൾ നിരപേക്ഷ തത്വവും ജീവാത്മാവും ഒന്ന് തന്നെയാണെന്ന് വാശി പിടിക്കുന്നു. അപ്പോൾ എല്ലാ ആത്മാവും ഒരേ രീതിയിൽ, അതായത് ആ ഭഗവാന്റെ ആ പരമാത്മാ തത്വം തന്നെയാണ് ജീവാത്മാവ്, ബദ്ധനായിട്ടുള്ള ജീവാത്മാവ് എന്നും പലതരത്തിലുള്ള ഉപാധി ഭേദങ്ങളും അനുമാനങ്ങളെ കൊണ്ടും സ്ഥിരീകരിച്ച് അത്തരത്തിലുള്ള രീതികൾ വരുത്തുന്നു. വേദജ്ഞാനത്തെ ശ്രുതി അഥവാ കേട്ടറിയുന്നത് എന്നാണ് പറയുന്നത്. അതായത് വളരെ പുരാതന കാലത്ത് വേദം ആവിർഭവിച്ചപ്പോൾ ആ സമയത്ത് എഴുത്തൊന്നും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ ആ മന്ത്രദ്രഷ്ടാക്കളാണ്. അത്തരത്തിലുള്ള മഹർഷിമാർ അത്തരത്തിലുള്ള വേദങ്ങൾ അവർ കണ്ടുപിടിച്ചിട്ടുള്ള, അവർ മനസ്സിലാക്കിയിട്ടുള്ള വേദതത്വങ്ങളെല്ലാം തന്നെ എന്താണ് പലതരത്തിലുള്ള വേദങ്ങൾ ഉച്ചരിക്കുന്ന ഉച്ചാരണ രീതികളുണ്ട് അതിൻ്റെതായിട്ടുള്ള. അതനുസരിച്ചിട്ട് അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തു. ഒരിക്കലും എഴുതിയിട്ടൊന്നും ആയിരുന്നില്ല ഇത്. അപ്പൊ അവരുടെ ബുദ്ധിയിൽ ആ വേദം പതിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നീട് അവരുടെ ശിഷ്യന്മാർക്കും ഈ മന്ത്രങ്ങൾ, ഈ ദൃഷ്ടാവായിട്ടുള്ള ആ മഹർഷിയുടെ മന്ത്രങ്ങൾ പിന്നീടും അവര് വായ്മൊഴിയായിട്ട് കൈമാറ്റം ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നീടാണ് ഈ വേദങ്ങളെല്ലാം തന്നെ എഴുതപ്പെട്ടിട്ട് ഇരുന്നത്. അപ്പോൾ അനാദി കാലത്ത് ആ വേദങ്ങളെല്ലാം തന്നെ വായ്മൊഴിയായിട്ട് പറഞ്ഞ് ഇരുന്നതാണ്. അതാണ് കേട്ടറിയുന്നത്. അതാണ് ശ്രുതി എന്ന് വേദത്തിന് പേര് വന്നിട്ടുള്ളത്. കൃഷ്ണനിൽ നിന്നും ഭഗവത് പ്രതിനിധികളായിട്ടുള്ള പ്രാമാണികരിൽ നിന്നും കേട്ടറിയേണ്ടതാണ് വേദ സന്ദേശം. അപ്പൊ ഇപ്പോഴും ആ മന്ത്രങ്ങൾ ശരിയാവണ്ണം നമ്മൾ അറിയേണ്ടത് എന്താണ്? ആ ശരിയായിട്ടുള്ള ആ ഗുരുക്കന്മാരിൽ നിന്ന് അറിയേണ്ടുന്ന ആ ഒരു സമ്പ്രദായം ഇപ്പോഴും അതേ രീതിയിൽ തന്നെയാണ് ഉള്ളത്. ആ കേട്ടറിയുന്ന ആ മന്ത്ര ശബ്ദം, ആ സ്പന്ദനം, അത് ആ ശിഷ്യനിൽ ആ ശരിയാവണ്ണമുള്ള ആ മന്ത്രഭാവം ഉണർത്തുന്നു. അപ്പോൾ ഈ രീതിയിൽ തന്നെയാണ് പുരാതന കാലത്ത് ഉണ്ടായിരുന്നത്. അല്ലാതെ ഗ്രന്ഥത്തിൽ നിന്ന് പഠിക്കുന്ന രീതിയല്ല ഉണ്ടായിരുന്നത്. ഇവിടെ കൃഷ്ണൻ ഈ വിഷയത്തെ അത്യന്തികം വിശകലനം ചെയ്താണ് പ്രതിപാദിക്കുന്നത്. ഇതിൽ നിന്ന് ഒരാൾ കേട്ട് ഗ്രഹിക്കേണ്ടതും മറ്റ് പന്നികളെ പോലെ കേട്ടത് കൊണ്ട് മാത്രമല്ല, പ്രാമാണികരിൽ നിന്ന് അത് മനസ്സിലാക്കുകയും വേണം. അപ്പോൾ ശരിയായിട്ടുള്ള ആ പ്രാമാണികന്മാരിൽ നിന്ന് മനസ്സിലാക്കുകയും വേണം. ആ കാൽപ്പനികങ്ങളായിട്ടുള്ള ഊഹാപോഹങ്ങൾ നടത്തണമെന്നില്ല. അപ്പോൾ ആ ശരിയാമണ്ണുള്ള പ്രാമാണിക ഗ്രന്ഥത്തിൽ നിന്ന് അതിൻ്റെ പ്രാമാണികരാരോ അവരിൽ നിന്നാണ് അത് ശരിയായിട്ട് മനസ്സിലാക്കേണ്ടത്. ജീവസത്തകൾ എപ്പോഴും പരമപുരുഷനായിട്ടുള്ള ഭഗവാന് ആണ് എന്ന സത്യം ഭഗവത്ഗീതയിൽ വിനയപുരസ്സരം കേട്ടറിയുക. അപ്പോൾ എല്ലാ തത്വങ്ങളുടെയും തത്വം, അതായത് ഭഗവാൻ തന്നെയാണ് പരമപുരുഷൻ എന്ന് ഉള്ള ആ തത്വം, അത് ആ ഭഗവത്ഗീതയിൽ നിന്ന് വിനയപുരസ്സരം കേട്ടറിയുക എന്നതാണ്. ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നവർക്ക് മാത്രമേ വേദോദ്ദേശം ഗ്രാഹ്യമാവുകയുള്ളൂ എന്നാണ് ഭഗവത് മതം. മറ്റാർക്കും വേദോദ്ദേശം അറിയില്ല. അപ്പോൾ ശരിയായിട്ടുള്ള ആ ഭഗവത് തത്വം, ആ ഭഗവാൻ എന്ന ആ തത്വം ഉൾക്കൊണ്ടിട്ട് വേണം ആ വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം തന്നെ പരിശോധിക്കാൻ. അല്ലാതെ നാസ്തികരും മറ്റ് മൂഢബുദ്ധികളും മറ്റ് കർമ്മകാണ്ഡങ്ങളിൽ ശ്രദ്ധയൂന്നി അവനവന്റെ ഭോഗത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് ഉണ്ണുന്നവർക്കും ഒരിക്കലും ശരിയാവണ്ണം ഉള്ള തത്വങ്ങൾ അവർക്ക് അത് ശരിയായിട്ട് തോന്നുകയുമില്ല. അതിനു വേണ്ടിയിട്ടുള്ള മാർഗം ഭഗവാൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ഇല്ല. അപ്പോൾ അവരുടേതായിട്ടുള്ള ആ വാസനയ്ക്ക് അനുസരിച്ചിട്ടുള്ള ആ തത്വങ്ങളിൽ മാത്രമാണ് അവൻ ശ്രദ്ധ ഊന്നുന്നത്.
ഭജതി എന്ന വാക്ക് ആ ഭഗവത് സേവനത്തോട് ബന്ധപ്പെടുത്തി ഈ വാക്ക് പല സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരാൾക്ക് തികച്ചും കൃഷ്ണാവബോധമുണ്ടെങ്കിൽ, ഭഗവത് സേവനത്തിൽ തൽപരനാണെങ്കിൽ അയാൾക്ക് വേദജ്ഞാനം പൂർണ്ണമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങളും വേദങ്ങളും ഒന്നും പഠിച്ചില്ലെങ്കിൽ തന്നെ ആ ശരിയായിട്ടുള്ള ആ ഗുരുവിൽ നിന്നും ഉള്ള ആ നിർദ്ദേശപ്രകാരം തന്നെ ഒരു പാമരനായിട്ടുള്ള വേദം ശാസ്ത്രജ്ഞാനമൊന്നും അധികം ഇല്ലാത്ത പാമരനായിട്ടുള്ള ഒരാളാണെങ്കിലും അത്തരത്തിലുള്ള ആ വ്യക്തിക്ക് വേദജ്ഞാനം പൂർണ്ണമാണ്. എന്തെന്നാൽ ആ ശരിയാവണ്ണം ആ ഭഗവാനെ വിശ്വസിച്ച് ആശ്രയിച്ചിരിക്കുന്നു. കൃഷ്ണന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയവന് പരമനിരപേക്ഷ തത്വം മനസ്സിലാക്കാൻ മറ്റൊരു ആധ്യാത്മിക പ്രക്രിയയുടെയും ആവശ്യമില്ല എന്ന് വൈഷ്ണവ പരമ്പര പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ അതിൽ സ്ത്രീ എന്നോ പുരുഷനെന്നോ മറ്റ് പലതരത്തിലുള്ള വർണ്ണ വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. വർണ്ണം എന്ന് പറഞ്ഞാല് വ്രിയതേ ഇതി വർണ്ണ, അതായത് വരിക്കപ്പെടുന്നത് എന്തോ അതാണ് വർണ്ണം. അപ്പോൾ ഇപ്പോഴത്തെ തരത്തിലുള്ള ജാതികളെല്ലാം തന്നെ ആ മൂഢബുദ്ധികളായിട്ടുള്ള ആ എന്താ അധമമായിട്ടുള്ള തമോ ഗുണികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇത്തരത്തിലുള്ള ജനനത്തോട് കൂടിയിട്ട് ജാതി നിർണയിക്കുക എന്നുള്ള ആ തത്വം. അപ്പോ പ്രിയതേ ഇതി വർണ്ണ, ആ വർണ്ണം എന്ന വാക്ക് ആ ഭഗവത്ഗീതയില് വരുന്നു. അതെന്താണ്? ഗുണാധിക്യത്തിന്റെ രൂപത്തിലാണ്. പല വിധത്തിലുള്ള വാസനയ്ക്ക് അനുസരിച്ചിട്ടാണ് ആ ജനങ്ങളെ തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വരിക്കപ്പെടുന്നത് എന്തോ അതാണ് വർണ്ണം. അതായത് നമ്മളുടെ സ്വഭാവം നമ്മൾ വിശകലനം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളെ തന്നെ ചെക്ക് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ വാസനാധിഷ്ഠിതമായിട്ടുള്ള ആ സ്വഭാവം, ആ മനസ്സ്, ഇതെല്ലാം നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. അപ്പോൾ ഏത് പന്താവിൽ കൂടെയാണ്, ഏത് വഴിയിൽ കൂടെയാണ് നമ്മൾ നടക്കുന്നത് എന്ന് നമ്മൾക്ക് തന്നെ മനസ്സിലാകും. അതായത് നമ്മൾ വരിക്കപ്പെടുന്നത് നമ്മളുടെ കർമ്മം, നമ്മളുടെ സ്വഭാവം, വാസന, ഇതിന്റെ ആധിക്യം എല്ലാം തന്നെ നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അതനുസരിച്ചിട്ടാണ് ഭഗവാൻ ഈ വർണ്ണങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ശരിയാമണ്ണ ആ ഭഗവാനെ വിശ്വസിച്ച് ആശ്രയിക്കുന്ന വൈഷ്ണവൻ ഈ എല്ലാ വർണ്ണങ്ങളിൽ നിന്നും എന്താണ് അതീതമായിട്ടാണ് നിൽക്കുന്നത്. അതായത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, ഇതിൽ നിന്നും അതീതമായിട്ടാണ് ഒരു വൈഷ്ണവന്റെ നില. അതായത് ശരിയാമണ്ണം ആ പരമദിവ്യോത്തമ പുരുഷനെ തന്നെ പരമമായിട്ട് ആശ്രയിച്ച് നിൽക്കുന്ന ഒരാളുടെ ആ തത്വം, ആ ഭഗവത് തത്വം, അവർ മനസ്സിലാക്കിയിട്ടുള്ള തത്വം പൂർണ്ണമായിരിക്കുന്നു. അത്തരത്തിലുള്ള ആ വ്യക്തി ശരിയാവണ്ണം ഭഗവാനെ വിശ്വസിച്ച് ആശ്രയിച്ച് ആ ഒരു അതീന്ദ്രിയ തത്വത്തിലേക്ക് എത്തിപ്പെടുന്നു. ഇങ്ങനെയുള്ളവർക്ക് ഈ 4 വർണ്ണങ്ങളിൽ നിന്നും ഉത്തമരായിട്ടുള്ള അതീന്ദ്രിയ അവസ്ഥയിലാണ് ഇവരുടെ പ്രവൃത്തി എന്ന് മനസ്സിലാക്കണം. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അയാൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. വിവേകത്തിന്റെയും പ്രാരംഭ പടവുകളെല്ലാം തന്നെ പിന്നിട്ടിരിക്കുന്നു. 100,000 ജന്മങ്ങൾ തത്വാന്വേഷണത്തിൽ ചെലവാക്കിയിട്ടും കൃഷ്ണൻ തന്നെ പരമപുരുഷനെന്നും അദ്ദേഹത്തിന് സ്വയം സമർപ്പിക്കുവാനുമുള്ള നിലപാടിൽ എത്തിയവർക്കാകട്ടെ അത്രയും ജന്മങ്ങളിലെ തത്വാന്വേഷണവും അതിന് ചെലവാക്കിയ സമയവും പാഴായി പോകുന്നു. അപ്പോൾ ആ പലതരത്തിലുള്ള ഉത്സുകികളായിട്ടുള്ള ആളുകൾ പലതരത്തിലുള്ള തത്വങ്ങളും അതിൻ്റെ വാദങ്ങളും സംവാദങ്ങളുമായിട്ട് ജീവിതം പോയി പോകുന്നു. പിന്നീടും അവർ പലതരത്തിലുള്ള സാഖ്യം, മീമാംസ, ഇത്തരത്തിലുള്ള ദർശനങ്ങളും പല വിധത്തിലുള്ള തത്വജ്ഞാനത്തിലൂടെ കൂടിയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ ചിലരാണെങ്കിൽ ആ കർമ്മകാണ്ഡത്തിൽ കൂടെ പോകുന്നു, ചിലരാകട്ടെ ഭഗവാന്റെ നിരപേക്ഷ തത്വമായിട്ടുള്ള ബ്രഹ്മഭൂതാവസ്ഥയിലേക്ക്
എത്തുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. അപ്പൊ ഇവരെല്ലാവരും വളരെയധികം സമയവും അവരവരുടെ ജന്മങ്ങളും പാഴാക്കുന്നു. അപ്പൊ ഭൗതികവാദികളായിട്ടുള്ളവരാണ് ആകട്ടെ ഇത്തരത്തിലുള്ള ഒരു തത്വങ്ങളൊന്നും തന്നെ ഇല്ലാതെ മനസ്സിലാക്കാതെ ആ സുഖത്തിനും ഭോഗത്തിനും മറ്റുവിധ പാപകർമ്മങ്ങൾക്കും ഓടി നടക്കുന്നു. അപ്പോൾ അങ്ങനെ പലവിധ തരത്തിലുള്ള വ്യക്തികളുണ്ട്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ജ്ഞാനികളുടെ ശാഖകൾ, പലതരത്തിലുള്ള ശാഖകളാണ് ഇപ്പൊ ഞാനിവിടെ പറഞ്ഞത്. അപ്പൊ ഇവര് ഇത്തരത്തിലുള്ള ഭഗവത് തത്വങ്ങളിൽ ഉത്സുകരായിട്ട് പല വിധത്തിലുള്ള നിഗമനങ്ങളും ഊഹാപോഹങ്ങളും തത്വങ്ങളും പ്രതിവാദങ്ങളുമായിട്ട് ജീവിതം കഴിച്ചു പോകുന്നു. അപ്പൊ അത്രയും സമയം അവരുടെ പോയി കഴിഞ്ഞു, അവരുടെ ജന്മവും പോയി കഴിഞ്ഞു. അവര് പിന്നീടും ജന്മമെടുത്തിട്ട് പിന്നെയും ഇത്തരത്തിലുള്ള തത്വങ്ങളും നിരപേക്ഷ തത്വവും മറ്റു തരത്തിലുള്ള സാഖ്യം മുതലായിട്ടുള്ള ദർശനങ്ങളിലൂടെയും സമയം പോകുന്നു. ഭഗവത് കരുണയാൽ ഏതെങ്കിലും ഒരു സമയത്ത് അവർക്ക് ശരിയാൻ വണ്ണമുള്ള ഭഗവാന്റെ തത്വം അറിയുന്ന ആ ഗുരുവിനെ ഭരിക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും ഒക്കെ കഴിഞ്ഞു എന്ന് വരാം. അങ്ങനെ വരുമ്പോൾ അവർ ഭക്തിയിലേക്ക് എത്തപ്പെടുകയും ശരിയാൻ വണ്ണമുള്ള ഭക്തി അനുഷ്ഠിക്കുകയും ഭഗവത് ധാമത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അത്രയും വരേക്കും അവർ ആ ശുഷ്കമായിട്ടുള്ള വാദങ്ങളിൽ തന്നെ തളച്ചിടുന്നു. അപ്പോൾ അത്രയും അവര് ആ ജന്മജന്മാന്തരങ്ങൾ എന്തിനു വേണ്ടിയിട്ട് പാഴാക്കി? ആ ജന്മജന്മാന്തരങ്ങള് അവര് തത്വാന്വേഷണത്തിന് മാത്രമായിട്ട് കുറേ അധികം സമയവും ജന്മവും പാഴാക്കി. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാ നഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായിട്ടുള്ള ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. വേദഗ്രന്ഥങ്ങളുടെ എല്ലാം സാരസത്തെയാണ് ഈ ജ്ഞാനത്തെ ഭഗവാൻ വ്യക്തമാക്കുന്നത്. കൃഷ്ണൻ ഉപദേശിച്ച പോലെ തന്നെ വേണം അതിനെ ഉൾക്കൊള്ളുവാനും. അങ്ങനെ ചെയ്യുന്നവർ ബുദ്ധിമാന്മാരാകും. അവർ തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ഉദിക്കുകയും ചെയ്യുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ച് ആ ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ആ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാം. അപ്പോൾ ഭഗവാനാണ് എല്ലാ തരത്തിലുള്ള പുരുഷന്മാരുടെ, എല്ലാ തരത്തിലുള്ള ആത്മാക്കളുടെയും ഉത്ഭവസ്ഥാനവും എല്ലാ തരത്തിലുള്ള ബ്രഹ്മാണ്ടത്തിന്റെയും പ്രകൃതിയുടെയും എല്ലാം ഉത്ഭവസ്ഥാനം എന്ന് മനസ്സിലാക്കിയിട്ട്, നിസ്സംശയം മനസ്സിലാക്കിയിട്ട്, ശാസ്ത്ര തത്വം മനസ്സിലാക്കിയിട്ട് ശരിയാവണ്ണം വിശ്വസിച്ച് ആശ്രയിക്കുകയാണെങ്കിൽ ശരിയാവണ്ണമുള്ള ഭക്തിയോട് കൂടിയിട്ട് ഭഗവത് തത്വം അറിയുകയാണ് ശരിയാവണ്ണം വേണ്ടത്. അതല്ലാത്ത നിരപേക്ഷ നിരപേക്ഷ തത്വത്തിൽ മനസ്സുറപ്പിച്ചിട്ടുള്ള യോഗിയും നിരപേക്ഷ തത്വത്തെ തന്നെയാണ് പ്രാപിക്കുന്നത്, അല്ലാതെ ഭഗവാനെ അല്ല പ്രാപിക്കുന്നത്. അതല്ല, അതിനുശേഷം ഉത്സുകരായിട്ടുള്ള പലവിധത്തിലുള്ള ആഗമങ്ങളും നിഗമങ്ങൾ തത്വങ്ങളിലും ഉത്സുകരായിട്ടുള്ള തത്വാന്വേഷണത്തിൽ മുഴുകുന്നവർക്കും ശരിയായിട്ടുള്ള ഭഗവത് തത്വം ഗ്രഹിക്കുവാൻ സാധിക്കാതെ വരികയും അവർ വീണ്ടും അത്തരത്തില് ജന്മമെടുത്തിട്ട് തത്വാന്വേഷണങ്ങളിൽ മുഴുകി തന്നെ ജീവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ചില വ്യക്തികൾ പലവിധ സമയങ്ങളും പാഴാക്കുന്നു, പല ജന്മങ്ങളും
ആ ഭഗവത് തത്വം അറിയാൻ വേണ്ടിയിട്ട് പാഴാക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ആ ശരിയാമണ്ണമുള്ള ആ തത്വങ്ങൾ, ആ ശരിയാമണ്ണമുള്ള ആ ഭഗവത് തത്വങ്ങൾ ശരിയായിട്ടുള്ള ശാസ്ത്രങ്ങളിലും ശരിയായിട്ടുള്ള ഗുരുവിൽ നിന്നും പഠിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ നമ്മളുടെ ആ സമയവും ജീവിതവും എല്ലാം തന്നെ വ്യർത്ഥമായിട്ട് വരുന്നു. ഏതെങ്കിലും അത്രയും സമയം വെറുതെ വ്യർത്ഥമായിട്ട് പോകുന്നു എന്നതാണ്. അപ്പോൾ ശരിയായിട്ടുള്ള ആ തത്വം മനസ്സിലാക്കിയിട്ട് ആ ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ആ ത്രിഗുണങ്ങളുടെ ഭാവത്തിൽ നിന്ന്, ആ ബാധയിൽ നിന്ന് ഒഴിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അപ്പോൾ ആ ത്രിഗുണാതീതമായിട്ടുള്ള ഒരവസ്ഥ, അതായത് അതീന്ദ്രിയമായിട്ടുള്ള ഒരവസ്ഥ നമ്മളിലേക്ക് എത്തണമെങ്കിൽ ശരിയാമണ്ണമുള്ള ആ ഭഗവത് തത്വത്തിൽ ശ്രദ്ധയൂന്നിക്കൊണ്ട് എന്താണ് കൃഷ്ണാബോധത്തോടു കൂടിയിട്ടുള്ള ആ ഭക്തിയുത സേവനം ചെയ്തിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമാണ്. അപ്പോൾ അതിൽ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. അത് ആ ഭഗവത് സേവനം എന്ന് പറയുന്നത് എന്താ, ആ നവവിധ ഭക്തി പ്രക്രിയകളെല്ലാം തന്നെ അതീന്ദ്രിയമായിട്ടാണ് വരുന്നത്. അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, സ്മരണം, ശ്രവണം, ഇതെല്ലാം തന്നെ എങ്ങനെയാണ് വരുന്നത്? ഇതെല്ലാം തന്നെ അതീന്ദ്രിയമായിട്ടാണ് വരുന്നത്. അർച്ചനം എല്ലാം തന്നെ. അപ്പോ ഇത്തരത്തിലുള്ള ആ പ്രേമ, ഭക്തി, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഇതെല്ലാം തന്നെ എന്താണ്, അതീന്ദ്രിയ അവസ്ഥയിലാണ് വരുന്നത് എന്ന് മനസ്സിലാക്കണം. അതായത് നമ്മൾ ആ ഭഗവാന്റെ നാമം കീർത്തിക്കുന്നത് എങ്ങനെയാണ്? ആ ഗുണങ്ങളുടെ അധീനത്തിലല്ല ഈ നാമം കീർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇതിന് പ്രകൃതിയുമായിട്ട് ബന്ധമില്ല. അതിന് പകരം ആധ്യാത്മികമായിട്ടുള്ള അവസ്ഥയാണ് നമ്മൾ ആ മഹാനാമം ശ്രവിക്കുകയോ കീർത്തിക്കുകയോ ജപിക്കുമ്പോഴോ സംഭവിക്കുന്നത്. അതല്ലാത്ത തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളാണ് പ്രകൃതിയുടെ, അതായത് ഈ ത്രിഗുണങ്ങളുടെ താഴേക്ക് വരുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള ആ മന്ത്രജപം, ഭഗവത് സേവനം എല്ലാം തന്നെ ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടതല്ല, മറിച്ച് അത് ആധ്യാത്മികം ആണ്. ഇവിടെ അർജുനൻ കൃഷ്ണനെ അനഘ എന്നാണ് സംബോധന ചെയ്തിട്ടുള്ളത്. പാപമില്ലാത്തവൻ എന്നതാണ് ഇതിന്റെ അർത്ഥം. എല്ലാ പാപ പ്രതികരണങ്ങളിലും വിമുക്തനായി കഴിയാതെ ഒരാൾക്ക് ആ കൃഷ്ണനെ ശരിയാവണ്ണം അറിയുവാൻ സാധിക്കുകയില്ല. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആ പാപമുക്തി ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായിട്ടുള്ള ജ്ഞാനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള മുക്താവസ്ഥയിലേക്ക്, ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനായിട്ട് കഴിയുമ്പോൾ മാത്രമേ ആ ഭഗവാന്റെ സ്ഥിതിയെക്കുറിച്ചും ഭഗവാനെ കുറിച്ചും ആ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനമല്ലാതെ വളരെ കൃത്യമായിട്ട് അറിയുവാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. ഇത് തന്നെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. എല്ലാ തരം മാലിന്യങ്ങളിൽ നിന്നും എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും മുക്തനായിട്ട് വേണം കൃഷ്ണനെ തികച്ചും അറിയാൻ. എങ്കിലും ഒരിക്കൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മനുഷ്യൻ സ്വാഭാവികമായിട്ടും പാപരഹിതന്റെ നിലയിൽ എത്തിച്ചേരും. അത്രമേൽ വിശുദ്ധവും വൈഭവമാർന്നത് അത്രേ ഭക്തിയുത സേവനം. അപ്പോൾ ഒരു കുറച്ചു നാളെങ്കിലും ആ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാല് ആ വ്യക്തി സ്വാഭാവികമായിട്ടും എന്താണ്, ഒരു പാപരഹിതന്റെ നിലയിൽ എത്തിച്ചേർന്നിരിക്കും. അപ്പോൾ അത്രയും വിശുദ്ധമാണ് ശരിയാവണ്ണമുള്ള ഭക്തിയുത സേവനം. തികഞ്ഞ കൃഷ്ണബോധത്തോടെ വിശുദ്ധ ഭക്തന്മാരോടൊപ്പം ഭക്തിയുത സേവനം, ഭക്തിയുത ഭഗവത് സേവനം അനുഷ്ഠിക്കുമ്പോൾ പാടെ വർജിക്കേണ്ടുന്ന ചില കൃത്യങ്ങളുണ്ട്. ഇവയിൽ സുപ്രധാനമായത് ഹൃദയ ദൗർബല്യമാണ്. ഭൗതിക പ്രകൃതിയെ കീഴടക്കണമെന്ന ആഗ്രഹമാണ് മനുഷ്യന്റെ അധപ്പതനത്തിന് കാരണം. അപ്പോൾ
നമ്മൾ പലതരത്തിലുള്ള ശാസ്ത്രങ്ങൾ, ഭൗതിക ശാസ്ത്രങ്ങൾ പഠിച്ചിട്ട് പലതരത്തിലുള്ള ഗ്രഹവ്യൂഹങ്ങളിൽ പോകുവാനായിട്ട് ഉള്ള ആ ഗവേഷണം, ഇതെല്ലാം തന്നെ മനുഷ്യന് സ്വാതന്ത്ര്യമല്ല കൊടുക്കുന്നത്, മറിച്ച് എന്താണ് കൊടുക്കുന്നത്? ആ ഭൗതികമായിട്ടുള്ള സ്വാതന്ത്ര്യമല്ല കൊടുക്കുന്നത്, മറിച്ച് ആ ഭൗതികമായിട്ടുള്ള അധപ്പതനത്തിലേക്കാണ് ഇവർ നയിക്കുന്നത്. അതായത് ആ പലതരത്തിലുള്ള സുഖഭോഗങ്ങളിൽ കൂടെയാണ് അവർ അവർ എത്തുന്നത്. പലതരത്തിലുള്ള ആ എന്താ പലതരത്തിലുള്ള പുതുതായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളെല്ലാം തന്നെ, എക്സ്പെരിമെന്റ്സ് എല്ലാം തന്നെ ശരിയാവണ്ണം ആധ്യാത്മിക തലത്തിലേക്ക്, ശരിയായിട്ടുള്ള മാർഗത്തിലേക്കല്ല ഒരുവനെ നയിക്കുന്നത്, മറിച്ച് സുഖത്തിനും ഭോഗത്തിന്റെയും ലോകത്തിലേക്ക് കൂടുതൽ കൂടുതൽ അവരെ ബദ്ധരായിട്ട് ഇരിക്കുവാനാണ് ഒരാളെ സഹായിക്കുന്നത്. അതല്ലാതെ ഒരു എക്സ്പെരിമെന്റ്സും, ഒരു ഭൗതിക ശാസ്ത്രത്തിന്റെ ഒരു എക്സ്പെരിമെന്റ്സും ശരിയാവണ്ണം ആ ആധ്യാത്മികമായിട്ടുള്ള തത്വങ്ങളിലേക്ക് ഒരാളെ എത്തിക്കുന്നില്ല. അവർ വീണ്ടും വീണ്ടും ആ ഭൗതികതയിൽ തന്നെ കുടുങ്ങിയിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തികഞ്ഞ ആയിട്ടുള്ള ആധ്യാത്മിക ശാസ്ത്രമായിട്ടുള്ള ഭഗവത്ഗീത ശ്രദ്ധയോടുകൂടിയിട്ട് പഠിച്ചിട്ട്, അത്തരത്തിൽ കൃഷ്ണബോധത്തോടു കൂടിയിട്ട് ഭക്തിയുത സേവനം, ഭഗവാൻ തന്നെയാണ് പരമമായിട്ടുള്ള ആശ്രയം എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ വിശ്വസിച്ച് പ്രവൃത്തി ചെയ്യുന്നത് മാത്രമാണ് ഇത്തരത്തിലുള്ള എന്താണ് ഈ പ്രാപഞ്ചികമായിട്ടുള്ള ഈ ലോകത്തിൽ നിന്ന്, ഭൗതികമായിട്ടുള്ള ലോകത്തിൽ നിന്ന് ബ്രേക്ക് ചെയ്യുക, അതായത് അതിലും അതീതനാവാൻ വേണ്ടിയിട്ട്, അതിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഒരേ ഒരു മാർഗം. അതല്ലാതെ പലതരത്തിലുള്ള ഭൗതികമായിട്ടുള്ള എക്സ്പെരിമെന്റ്സ്, അതായത് ജീവന്റെ കണിക കണ്ടെത്തുക, മറ്റ് ഗ്രഹലോകങ്ങളിലേക്ക് യാത്ര പോവാനായിട്ടുള്ള രീതികൾ കണ്ടെത്തുക, ഇതൊന്നും ആവശ്യമില്ലാത്തതാണ്. ശരിയായിട്ടുള്ള മാർഗം നേരെ കിടക്കുമ്പോൾ ആവശ്യമില്ലാത്ത മാർഗങ്ങളിൽ കൂടെ പോയിട്ട് അവർ ബദ്ധരായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ് ഹഠയോഗികളും പലതരത്തിലുള്ള സിദ്ധികൾ ചെയ്യുന്ന യോഗികളും ഇത്തരത്തിൽ തന്നെയുള്ള സമയം പാഴാക്കൽ തന്നെയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർ വളരെ കാലങ്ങൾ വിഷമിച്ച് പലതരത്തിലുള്ള യോഗ പദ്ധതികളിൽ കൂടിയിട്ട് പല സിദ്ധികളൊക്കെ അവർക്ക് വരുത്തുന്നു. അപ്പൊ അതില് ഒരു സിദ്ധിയാണ് ലഘിമ, അതായത് നമ്മളുടെ ശരീരം ലഘുവായിട്ട് ഉണ്ടായിട്ട് അതിൽ എന്ത് ചെയ്യുന്നു, ഈ വെള്ളത്തിന്റെ മുകളിൽ കൂടെ എല്ലാം നടക്കുവാനൊക്കെ അത്തരത്തിലുള്ളവർക്ക് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോഴും അത്തരത്തിലുള്ള യോഗികൾ ഉണ്ടായിരിക്കാം. പക്ഷെ അതുകൊണ്ട് വേറെ എന്ത് ഗുണമുള്ളത്? യാതൊരു ഗുണമില്ല. അപ്പോൾ നമ്മൾക്ക് 5-6 രൂപ കൊടുത്തു കഴിഞ്ഞാല് നമുക്കൊരു ബോട്ടിൽ കയറിയിട്ട് നമുക്ക് അക്കരയ്ക്ക് എത്താം. അത്രേ ഉള്ളൂ അതിൻ്റെതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, അവർക്ക് ആ ബോട്ട് വേണ്ട, അവര് ആ വെള്ളത്തിന്റെ മുകളിൽ കൂടെ അവര് നടക്കുന്നു. അപ്പോൾ നമ്മൾക്കാവട്ടെ ഒരു ബോട്ട് ഉണ്ടെങ്കിൽ ആ ബോട്ടിൽ കൂടെ അതിന് 5-6 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ അത്രയും സമയം അവരുടെ വെറുതെ പോയി. ഇത്തരത്തിലുള്ള സിദ്ധികൾ കൊണ്ട് ഇത് മാത്രമാണ് ഒരു ഉപയോഗമായിട്ടുള്ളത്. അതേ രീതിയിൽ പലതരത്തിലുള്ള സിദ്ധികൾ. അപ്പോ ഇതിന്റെ ഒന്നും ആവശ്യം ഒരു മനുഷ്യന് ഇല്ല. പലതരത്തിലുള്ള സിദ്ധികളോ ഇത്തരത്തിലുള്ള ഹഠയോഗങ്ങളോ ഒരാള് അഭ്യസിക്കേണ്ടതായിട്ട് യാതൊരു ആവശ്യമില്ല. ശരിയായിട്ടുള്ള തത്വം മുന്നിൽ കിടക്കുമ്പോൾ പലതരത്തിലുള്ള കപടമായിട്ടുള്ളതോ അവ്യക്തമായിട്ടുള്ളതോ, അതായത് സിദ്ധികൾ വരുത്തുന്ന തരത്തിലുള്ള ശാസ്ത്രങ്ങളിലോ ഒരാള് ശ്രദ്ധ ഊന്നരുത്. ശരിയായിട്ടുള്ള ഭഗവത് തത്വത്തിൽ തന്നെ ശ്രദ്ധ ഊന്നണം. അത്തരത്തിലുള്ള മറ്റു തത്വങ്ങളിൽ ആകൃഷ്ടരായിട്ട് അത്തരത്തിൽ മുഴുകുകയാണെങ്കിൽ അവരുടെ സമയവും ജന്മങ്ങളും വെറുതെ പാഴായിട്ട് പോവുകയാണ് ഉള്ളത്. അപ്പോൾ ശാസ്ത്രങ്ങളൊന്നും അറിഞ്ഞില്ലെങ്കിൽ പോലും ശരിയാവണ്ണം
ആ പരമ ഉത്തമനായിട്ടുള്ള ആ ഭഗവാനെ വിശ്വസിച്ച് ആശ്രയിച്ചിട്ട് മുന്നോട്ട് പോവുകയാണ് എല്ലാവർക്കും വേണ്ടത്. അങ്ങനെയാണെങ്കിൽ തന്നെ ആ വേദജ്ഞാനം അയാൾക്ക് പൂർണ്ണമായിട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കാം. അത് ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസന വളരുന്നതോടൊപ്പം അപ്പോൾ കീഴടക്കുകയല്ല അവര് ചെയ്യുന്നത്, മറിച്ച് വീണ്ടും വീണ്ടും ബദ്ധരായിട്ട് അതിൽ ഉള്ളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ആ രീതിയിലുള്ള കീഴടക്കൽ ഒരിക്കലും ശരിയായിട്ടുള്ള മാർഗത്തിലല്ല, മറിച്ച് അത് ആ കെട്ട്, നമ്മളിലുള്ള ആ കെട്ട് കൂടുതൽ കൂടുതൽ ഉരുക്ക് വരികയാണ് ചെയ്യുന്നത് എന്ന് അത്തരത്തിലുള്ള മൂഢബുദ്ധികൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ വാസന ഉള്ളവർ വീണ്ടും വീണ്ടും അതിൻ്റെ കെട്ടുപാടുകളിൽ പെട്ട് ഉഴലുകയാണ് ചെയ്യുന്നത്, മറിച്ച് അതിൽ നിന്ന് സ്വാതന്ത്ര്യം ആകുവാനുള്ള രീതി അതല്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കണം. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ അത്തരത്തിൽ ചെയ്യുന്നവർക്ക് അതിൽ ആസക്തിയും അത് നേടാനുള്ള മനോഭാവവും വാസനയും കൂടിക്കൂടി വരുന്നു. അതായത് അവർക്ക് ആ കെട്ട് വീണ്ടും വീണ്ടും ആ ഭൗതികതയിലുള്ള ആ ബന്ധം വീണ്ടും വീണ്ടും മുറുകുകയാണ് ചെയ്യുന്നത്, മറിച്ച് അത് സ്വാതന്ത്ര്യം ആവുകയില്ല ആ രീതിയിൽ പോയി കഴിഞ്ഞാല്. ഈ ദൗർബല്യങ്ങളിൽ നിന്ന് ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നു. ഈ അധ്യായത്തിൽ ആദ്യ ശ്ലോകങ്ങൾ 5 ഇവയിൽ നിന്നുള്ള മുക്തി നേടാനുള്ള പ്രക്രിയയെ എല്ലാം തന്നെ വിവരിക്കുന്നു. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാ നഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാനിപ്പോൾ, അതായത് അർജുനനെ പറയുകയാണ്, അർജുനോട് പറയുകയാണ് ഭഗവാൻ, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതീവ രഹസ്യമായിട്ടുള്ള ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളും അവരുടെ പ്രയത്നങ്ങൾക്ക് പരിപൂർണത കൈവരികയും ചെയ്യുന്നു. അപ്പോൾ ശരിയാവണ്ണമുള്ള ജ്ഞാനമാണ് ഭഗവാൻ ഈ ഒരു അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഭഗവാന്റെ ആ വിശ്വവ്യാപ്തത, ഭഗവാന്റെ എല്ലാ ആത്മാക്കളിലും വച്ചിട്ട് അതിന്റെ ഉത്ഭവവും അതിന്റെ എല്ലാം തന്നെ ഉത്തമമായിട്ടുള്ള ആ പുരുഷോത്തമ തത്വമാണ് ഭഗവാൻ ഈ അധ്യായത്തില് പറഞ്ഞ് തന്നിട്ടുള്ളത്. അത് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ വിശ്വസിച്ച് ആശ്രയിച്ചു കഴിഞ്ഞാല് ആ ശരിയാവണ്ണം അവരുടെ പ്രയത്നങ്ങൾക്കെല്ലാം തന്നെ പൂർണ്ണത കൈവരും എന്ന് ഭഗവാൻ പറയുന്നു. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാം. ആധ്യാത്മികമായൊരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണിത്. ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. അപ്പോൾ ശരിയായിട്ടുള്ള ആ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാല് എന്തിന്റെ മാർഗമാണ്? ആധ്യാത്മികമായിട്ടുള്ള മാർഗം, അതായത് അതീന്ദ്രിയമായിട്ടുള്ള മാർഗമാണ്. അപ്പോൾ ഇതിൽ ഒരിക്കലും സാത്വികവോ അതുപോലെ രാജസികമോ താമസികമായിട്ടുള്ള ആ ഗുണത്തിനും അതീതമായിട്ടുള്ള ഒരു കർമ്മം, അതായത് ഈ പ്രകൃതിയിലും അതീതമായിട്ടുള്ള ഒരു കർമ്മം, അത് ആധ്യാത്മികമായിട്ടുള്ള ഒരു ഭാവമാണ് ഇത്തരത്തിലുള്ള ആ ജ്ഞാനത്തോടു കൂടിയിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്ന ഒരാൾക്ക് വന്നു ചേരുന്നത്. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ ഭഗവാൻ വേണ്ടിയിട്ട് നമ്മൾ സേവ ചെയ്യുന്നതും ആ ഭഗവാനും ഭഗവാന്റെ തിരുനാമവും എല്ലാം തന്നെ ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. അപ്പോൾ അത് നോട്ട് ചെയ്തോളൂ, ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഈ പ്രകൃതിയുമായിട്ട് ഒരിക്കലും
ബന്ധം ഇല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ തിരുനാമോച്ചാരണം ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ചിന്തയും ചിന്തിക്കുന്നതും അതുപോലെ തന്നെ അത് പ്രവർത്തിക്കുന്നതും എല്ലാം തന്നെ എന്തിലാണ് നടക്കുന്നത്? പറയൂ, എന്തിലാണ്? ശക്തി. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് നമ്മൾ നമുക്ക് ജപിക്കാൻ തോന്നുന്നതും ജപിക്കുകയും എല്ലാം തന്നെ ആ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് നടക്കുന്നത്. അത് ഒരിക്കലും എന്താണ് ഈ ഭൗതികതയിലേക്ക് ഭൗതിക ഗുണങ്ങളിൽ താഴെയല്ല, മറിച്ച് അതിനും ഉപരിയായിട്ടുള്ള ആധ്യാത്മികമായിട്ടും അതീന്ദ്രിയമായിട്ടുള്ള ആ തത്വം, അതായത് അന്തരംഗ ശക്തിയിലാണ് ഈ ഭക്തിയുത സേവനം നടക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനുമായിട്ടുള്ള ഏതൊരാളും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാൾക്ക് ആ നിലയിൽ അംഗീകരിക്കുവാൻ വയ്യ. എന്തെന്നാൽ അവർ പലതരത്തിലുള്ള ആധ്യാത്മിക ശാസ്ത്രങ്ങൾ, മറ്റ് യോഗശാസ്ത്രങ്ങൾ, മറ്റു തരത്തിലുള്ള ഭൗതിക ശാസ്ത്രങ്ങൾ എല്ലാം തന്നെ പഠിച്ചിട്ട് വളരെയധികം പാണ്ഡിത്യമുള്ളതാണെങ്കിൽ പോലും ഉള്ള ഒരാൾ, ഒന്നുമില്ലെങ്കിൽ വേദങ്ങൾ തന്നെയും വേദജ്ഞനാണെങ്കിൽ പോലും അവർ ശരിയാവണ്ണം ഭഗവാന്റെ തത്വം ഉൾക്കൊള്ളാതെ ഭഗവാനെ വിശ്വസിച്ച് ആശ്രയിച്ചിട്ടില്ലെങ്കിൽ അവരെ ആ നിലയ്ക്ക് അംഗീകരിക്കുവാൻ വയ്യ. അതായത് അവർ അത്രയും സമയവും ശ്രദ്ധയും പാഴാക്കിയത് ഏതിലേക്കാണ്? ഭഗവത് തത്വത്തിലേക്ക് അല്ലാത്ത ജ്ഞാനത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ അവരെ ശരിയാവണ്ണമുള്ള ഒരു പണ്ഡിതൻ, ഒരു ശരിയായിട്ടുള്ള തത്വം അറിഞ്ഞ തത്വജ്ഞാനി എന്ന രീതിയിൽ അറിയപ്പെടുവാൻ, അംഗീകരിക്കുവാൻ സാധിക്കില്ല. ആർക്ക് സാധിക്കില്ല? ഒരു ഭക്തന്മാർക്ക് സാധിക്കില്ല. അപ്പോൾ ശരിയാവണ്ണം ഭഗവത് നാമം ഉച്ചരിക്കുക എന്നതാണ് ഏറ്റവും ലളിതമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള പ്രക്രിയ. ഭഗവാനെ വിശ്വസിച്ച് കഴിയുന്ന നേരം അത്രയും നമുക്ക് സമയം കിട്ടുമോ അത്രയും അധികം നമ്മൾ സാധന ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നതാണ് ശരിയാവണ്ണമുള്ള മാർഗം. ഹരേ കൃഷ്ണ. അങ്ങനെ ഈ അധ്യായം കഴിഞ്ഞു. അതിന്റെ ക്വസ്റ്റ്യൻസ് അടുത്ത ദിവസം നോക്കാം. ഇപ്പൊ ഏതൊക്കെ അധ്യായത്തിന്റെ ഉണ്ട് ക്വസ്റ്റ്യൻ ആൻസേഴ്സ്? 13, 14, 15. ഓക്കെ, അത് നോക്കാം. അടുത്ത ദിവസം അത് നോക്കാം. ഓക്കെ പ്രഭു. ഓക്കെ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം